ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ സോണിയ വിവേക്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തേത് ഒരു ഈവനിങ് വ്ളോഗാണ്. ഇന്നൊരു ഞായറാഴ്ചയായിരുന്നു. അപ്പം നമ്മുടെ ഈവനിങ്ങിൽ നടന്ന കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ ഈ പിള്ളേർ സെറ്റിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ വൈകുന്നേരം നടക്കുമായിരുന്നു നമ്മുടെ വീടിൻ്റെ മുറ്റത്തൂടെ. അങ്ങനെ ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് രാവിലെ ഉണക്കാനിട്ട തുണിയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് മടക്കി സെറ്റപ്പ് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ നടപ്പുണ്ട്. ഇതൊക്കെ എൻ്റെ ചേട്ടൻ്റെ പിള്ളേരാണ്. ഇത് എൻ്റെ മോളാണ്. അവളുടെ പേര് എവലിൻ എന്നാണ്. മറ്റേത് അമേയ, എൻ്റെ ചേട്ടൻ്റെ രണ്ടാമത്തെ മോളാണ്. ഇനി ഒരാളൂടെ ഉണ്ട് ഈ കൂട്ടത്തിൽ. അവളിപ്പം ഇറങ്ങി വന്നില്ല, ഉറങ്ങുമായിരുന്നു. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ നടന്ന് വരുന്നതേ ഉള്ളൂ. അത് അവിടെ നിൽപ്പുണ്ട്. ആ റെഡ് കളർ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അവളുടെ പേര് ആനിയ. അപ്പോൾ ഞാൻ തുണിയൊക്കെ മടക്കി സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഈ പിള്ളേരുടെ ഒരു എന്താ പറയുക സപ്പോർട്ട് കാണണം കേട്ടോ. ഭയങ്കരമാണ്, നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. കുഞ്ഞുങ്ങളാണെങ്കിലും അവർ ഞാൻ എടുത്തു തരാം, ഞാൻ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അമ്മയാണെങ്കിൽ എൻ്റെ പുറകെ തന്നെ നടക്കുമായിരുന്നു. അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ പുറത്തുകൂടെ ഈവനിങ് ടൈം ഇറങ്ങി നടക്കുവാണ്. ഇതാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. അവിടെ ഫുൾ കൈതച്ചക്കത്തോട്ടമാണ് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ. നമ്മളിവിടെ ഈ ഒരു ഈവനിങ് ടൈമിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഈവനിങ് ടൈമാണ് നമുക്കിവിടെ കിട്ടുന്നത്. നല്ല രസമാണ് ആ സമയത്ത്. വലിയ ചൂടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഞാൻ ക്യാമറയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർ പോസ് ചെയ്തൊക്കെ തരും, ഭയങ്കര ഹാപ്പി ആയിട്ട്. നമ്മുടെ വീടിൻ്റെ താഴോട്ട് ഇറങ്ങുമ്പോൾ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം ഞാൻ ഓർത്തു പിള്ളേർ ഏതായാലും അവർക്കും ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പയ്യെ വീടിൻ്റെ താഴത്തോടൊക്കെ ഇങ്ങനെ നടന്നു പോവാണ്. നമ്മുടെ വീടിൻ്റെ താഴെ കുറച്ചങ്ങ് എത്തിക്കഴിയുമ്പോൾ ഒരു ചെറിയ തോടൊക്കെ ഉണ്ട്. അവിടെ ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം വെള്ളമൊന്നുമില്ല. നേരത്തെ നല്ല വെള്ളമൊക്കെ ആയിരുന്നു. ഇപ്പം മഴ കിട്ടുന്നില്ലാത്തത് കാരണം വലിയ വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇത് വീടിൻ്റെ താഴോട്ട് പോവാണ്. ഈ കാണുന്നതെല്ലാം കൈതച്ചക്കത്തോട്ടമാണ്, കുറേ ഉണ്ട്. അങ്ങ് നടുക്ക് കാണുന്ന വീട് വർഷങ്ങളായിട്ടുള്ളൊരു വീടാണ്. ഒത്തിരി പഴയ ഒത്തിരി പഴക്കമുള്ള വീടാണ് കേട്ടോ അത്. ഇതൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്. ഇതിൻ്റെ നടുക്കായിട്ടൊക്കെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. കുറച്ച് താഴോട്ട് ചെല്ലുമ്പോൾ ഒരു ചെറിയ റോഡ് കാണാം. ഫുൾ റബ്ബർ തോട്ടവും അങ്ങനെ ഒക്കെ ആയിട്ട് ശരിക്കും നല്ലൊരു എന്താ പറയുക, നമുക്ക് നല്ലൊരു നേച്ചർ ബ്യൂട്ടി കാണാനായിട്ട് സാധിക്കും ഈ ഒരു ഭാഗത്ത്. നമുക്ക് ഈവനിങ് ടൈമിലൊക്കെ ഇറങ്ങി നടക്കാനും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കാനും ഒക്കെ നല്ല രസമാണ്. അതുകൊണ്ട് ആ പറമ്പിൻ്റെ നടുക്കൊരു കിണറുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ആളുകൾ വെള്ളം എടുക്കുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ മേളിലൊക്കെ കുറേ ഒരു കോളനി പോലെയുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ആളുകൾ വെള്ളമൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീടിൻ്റെ താഴോട്ട് പോകുന്ന വഴിയിലുള്ള റബ്ബർ തോട്ടങ്ങളാണ്. ഇതിൻ്റെയൊക്കെ നടുക്ക് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ ഈ ഏരിയയിൽ തന്നെ. ഇങ്ങനെ നോക്കുമ്പം നമുക്ക് വീടുകളൊന്നും കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി. താഴെ ഇതേണ്ട ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ തോട്. ഇവിടെയൊക്കെ കൊച്ചായിരിക്കുന്ന സമയത്ത്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവധി സമയങ്ങളിലൊക്കെ ഞങ്ങൾ വന്ന് കുളിക്കുകയും ഇങ്ങനെ വെള്ളം കിട്ടാത്ത സമയങ്ങൾ മാർച്ച് മാസങ്ങളിലൊക്കെ വന്ന് തുണി കഴുകാനൊക്കെ അമ്മയായിട്ട് വരികയൊക്കെ ചെയ്യുമായിരുന്നു. ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. ഇതുപോലൊന്നും അല്ല പണ്ട് നിറച്ചും വെള്ളമൊക്കെ ആയിട്ട്. ഇപ്പോഴും മഴ പെയ്യുമ്പോൾ നല്ല വെള്ളമൊക്കെ വരും. ഒരുപാട് ആളുകൾക്ക് ഇവിടെ വന്ന് കുളിക്കുകയും തുണി കഴുകാനൊക്കെ വരികയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാനിങ്ങനെ അവരെയായിട്ട് വരുവാണ്. അവർക്ക് താഴോട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. ചുമ്മാ ഇവിടെ വന്ന് ഇതൊന്ന് കാണിക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. വെള്ളത്തിലോട്ടൊന്നും ഇറക്കാനായിട്ട് പോകുന്നില്ല. അങ്ങനെ ഇറക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. കാരണം നമുക്കിപ്പം പണ്ടത്തെ പോലൊന്നും അങ്ങനെ ഇറങ്ങാനായിട്ടുള്ള ആ ഒരു വശമില്ലാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് നമ്മൾ കുഞ്ഞു പിള്ളേരൊക്കെ ആയിട്ട് ആകുമ്പോഴത്തേക്കിനും കുറച്ചുകൂടി ഒന്ന് ടേക്ക് കെയർ ചെയ്യണം. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്നിട്ട് തിരിച്ചു പോരുമായിരുന്നു. തിരിച്ചു പോരുമ്പം ഇവളുമാർക്ക് വലിയ സന്തോഷമൊന്നുമില്ല. വേണ്ട, കുറച്ച് നേരം അവിടെ നിൽക്കാം, വെള്ളത്തിൽ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, പെട്ടെന്ന് പോകാമെന്നും പറഞ്ഞ് തിരിച്ച് കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പോൾ വീഡിയോയ്ക്ക് പോസ് ചെയ്യുവാണ്. എല്ലാവരും ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോള് എൻ്റെ കയ്യിലോട്ട് കയറി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം പിന്നെ ഞാനങ്ങ് എടുത്തു. ഒരു ഡീല് പറയുന്നതാണ് കേട്ടോ കണ്ടത്.
അങ്ങനെ തിരിച്ച് വീട്ടിലൊക്കെ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവളുമാരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ സമയത്ത് എവലിനും പറഞ്ഞു, എവലിനും വരണമെന്നും പറഞ്ഞിട്ട് എൻ്റെ മോള് അവൾക്കും വരണമെന്നും പറഞ്ഞ് വഴക്കൂടാൻ തുടങ്ങി. അപ്പോഴത്തേക്കിനും ചേട്ടൻ പറഞ്ഞു നമുക്ക് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് നമ്മുടെ ആ വീടിൻ്റെ ആ സ്ഥലങ്ങളിലൂടെയൊക്കെ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ചേട്ടനൊക്കെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ കാണുന്നത് എൻ്റെ അച്ചാച്ചൻ്റെ കസിൻസാണ് കേട്ടോ. കസിനാണ്, ഞങ്ങളുടെ അങ്കിളാണ്. അങ്കിളും അങ്കിളിൻ്റെ വൈഫുമാണ്. അവർ നമ്മുടെ വീട്ടിൽ കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി നേരം അവിടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ ചേട്ടൻ്റെ വീട്ടിലോട്ടും കയറിയിട്ടുണ്ടായിരുന്നു. അവരെയും കൂടെ കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അങ്കിള്, മുമ്പ് പോയത് അങ്കിളിൻ്റെ വൈഫുമാണ്. അപ്പോൾ ഇവർ കുറേ സമയം അവിടെ ഉണ്ടായിരുന്നു. അവരിപ്പം ഇവിടെ വന്നപ്പം ചേട്ടൻ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അവരെന്നിട്ട് പോവുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ചേട്ടൻ്റെ വീട്. അവിടെ ഇരുന്ന് പഠിക്കുന്നത് ചേട്ടൻ്റെ മൂത്ത കുട്ടിയാണ്, അദീന എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവൾ പഠിക്കുവാണ്. അവളങ്ങനെ പുറത്തോട്ടൊന്നും പോകുന്നില്ല, കാരണം കുറേ പഠിക്കാനൊന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നില്ല. ഇന്നലെ അവൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ അവളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ വന്ന് അവളുടെ സൈക്കിളൊക്കെ ആയിട്ട് പിള്ളേർ ഇങ്ങനെ കളിക്കുവാണ്. ആനിയാടെ സൈക്കിളിൽ എവിടെയും കയറിയിരുന്ന് കളിക്കുന്നു. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിക്കൊണ്ട് നടക്കുന്നു. അങ്ങനെ കുറേ സമയം നമ്മൾ ഈവനിങ് ഇവിടെയും കുറേ ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിള്ളേർ കളിക്കുകയും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയും ഒക്കെ അങ്ങനെ ചെയ്യുവാണ്. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെയൊക്കെ വീട്. ചേട്ടനൊക്കെ തറവാട്ടിൽ, അതായത് ഞാനിപ്പം നമ്മുടെ വീട്ടിൽ തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ പോയ ഏപ്രിലാണ് ഇവർ ഈ പുതിയ വീട് വെച്ചിട്ട് ഇങ്ങോട്ട് കയറി താമസിച്ചത്. അപ്പോൾ അന്നേരം ഏപ്രിലായിരുന്നു കയറി താമസമൊക്കെ ഈ വീടിൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങോട്ട് മൂവ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് വീട്. വീടിൻ്റെ ഒരു ഫ്രണ്ട് പോർഷനാണ് കാണുന്നത്. അങ്ങനെ സമയം പോയതറിയില്ല. സന്ധ്യയായി, സമയം 6-6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഈ എട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇവിടേക്ക് ഇരുന്ന് സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടെ വന്നിട്ട് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുവാണ്. ഇനിയിപ്പം കുളിക്കാനായിട്ടൊക്കെ പോവുകയാണ്. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അതിനിടയിൽ അവളമാർ ഡാൻസൊക്കെ കളിച്ച് ഞാൻ പോവാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും പോകണ്ടെന്ന് പറഞ്ഞ് നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഞാൻ എവലിനെ കുളിപ്പിച്ചു. എന്നിട്ട് ഞാനൊരു ഉമ്മ ചോദിച്ചപ്പോൾ എനിക്ക് ഉമ്മ തന്നു. ഞാൻ പറഞ്ഞു വീഡിയോയിൽ ഒരു ഉമ്മ കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ വീഡിയോയ്ക്കും ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ചെറുതായിട്ടൊരു ഹെയർ കെയർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് വെളിച്ചെണ്ണയാണ്. ഞാൻ വെളിച്ചെണ്ണ ചെറുതായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. ചൂടാക്കി എടുത്തിട്ട് ഈ കാണുന്ന ഈ ഒരു വീഡിയോ തലയിൽ ഡാൻഡ്രഫ് ഇഷ്യൂ ഒക്കെ ഉള്ളവർക്ക് നന്നായിട്ട് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണെന്ന് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യമേ ഒരു കോമ്പ് വെച്ചിട്ട് ജസ്റ്റ് നമ്മുടെ ഹെയർ ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചീ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡാൻഡ്രഫ് ഇഷ്യൂ ഉള്ള ഭാഗത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ശക്തിക്കൊന്ന് ശക്തിക്ക് എന്ന് വെച്ചാൽ ഒത്തിരി ശക്തിക്കല്ല, നമുക്ക് ഒത്തിരി വേദന എടുക്കുന്ന രീതിയിലല്ല, പതുക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചീ കൊടുക്കുക. അതിനൊന്ന് ആ ഡാൻഡ്രഫിനെ ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് ഡ്രൈ ആയിട്ടുള്ള ഡാൻഡ്രഫാണുള്ളത്. അപ്പം ഞാനത് ചീപ്പ് വെച്ചിട്ട് അതുപോലെ ഒന്ന് ഇപ്പം കാണിച്ചതുപോലെ ഞാൻ അങ്ങനെ ഒന്ന് ചീ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ മുടി ഓരോ ഭാഗത്തു നിന്നും ഇങ്ങനെ സൈഡിലേക്ക് എടുത്തിട്ടിട്ട് നമ്മുടെ സ്കാൽപ്പിൽ നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന എണ്ണയുണ്ടല്ലോ, ആ എണ്ണ തേച്ച് കൊടുക്കണം. അങ്ങനെ ഓരോ ഭാഗത്തും ഇങ്ങനെ ഇതുപോലെ തേച്ച് ഇപ്പോൾ വീഡിയോയ്ക്കും കൂടെ ഞാൻ എടുക്കുന്നതുകൊണ്ടാണ് എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
സോറി, ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് തലയിൽ ഫുള്ള് ഞാൻ ആ എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഒരു 4-5 മിനിറ്റൊക്കെ ഇരുന്നാൽ മതി. ഒത്തിരി സമയം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് എണ്ണ തേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ജലദോഷമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്ന ഷാംപൂ എന്ന് പറയുന്നത് ഈ ഒരു ഷാംപൂ ആണ്. ഇതിൻ്റെ പേര് ഡെർക്കോസ് ടെക്നിക് എന്നാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഷാംപൂ ആണ് ഇത്. ഇത് നമ്മൾ ഹെയറിൽ, വെറ്റ് ഹെയറിൽ നമ്മളിത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 2-3 മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ എല്ലാ ആഴ്ചയിലും ഒന്ന് വെച്ചിട്ട് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നല്ല എന്താ പറയുക, റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഡാൻഡ്രഫ് അതുപോലെ തന്നെ ഇച്ചി സ്കാൽപ്പിനൊക്കെ നല്ല റിസൾട്ട് തരുന്ന ഒരു ഷാംപൂ ആണ്. ഇത് മെയ്ഡ് ഇൻ സ്പെയിൻ ആണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. നമ്മൾ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. എനിക്ക് തോന്നുന്നു 3000 സംതിങ് ആ ഒരു റേഞ്ചിൽ ഇതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് എത്രയാണ് ഞാൻ ഓർക്കുന്നില്ല. ഇപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ച് നാളായി. നമുക്ക് കുറച്ച് പൈസ കൊടുത്താലും നമുക്ക് നല്ല റിസൾട്ട് തരുന്ന സാധനമാണെങ്കിൽ നമുക്കത് വീണ്ടും വാങ്ങിക്കാനും തോന്നും. അപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ മോൾക്ക് ഫുഡൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ അവൾക്ക് ഇന്ന് വൈകിട്ട് കൊടുക്കുന്നത് വെണ്ടയ്ക്ക തോരൻ വെച്ചതുണ്ട്. സോറി, വെണ്ടയ്ക്ക തോരനല്ല, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയായിരുന്നു. അതും പിന്നെ ചോറും പിന്നെ മീനും ഉണ്ട്. അതും കൂടെ കുറച്ചൊന്നിങ്ങനെ നുള്ളി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ തന്നെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ തന്നെ പതുക്കെ ഇരുന്ന് വാരി കഴിക്കുവാണ്. നമ്മൾ വാരി കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് അത്ര ഇഷ്ടമില്ല. അപ്പോൾ തന്നെ കൊടുത്ത് പഠിപ്പിക്കുന്നതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. അങ്ങനെ അവൾ പതുക്കെ ഇപ്പം തന്നെ കഴിക്കുന്നുണ്ട്. വെള്ളം ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവർക്കും അടയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അപ്പം നമ്മൾ അടയും മീൻകറിയും ഒക്കെ കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് കുഞ്ഞിൻ്റെ ബോട്ടിൽ കഴുകുന്നത്. ഒരു ബ്രഷ് ഇട്ടത് നന്നായിട്ടൊന്ന് തേച്ച് കഴുകുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നത്. ഹായ് ഓൾ, അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ കൊച്ചിന് ഫുഡൊക്കെ കൊടുത്തു. പറഞ്ഞ പോലെ ഷാംപൂ ഇട്ടായിരുന്നു തല കഴുകിയിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഡാൻഡ്രഫിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഷാംപൂ ആണിത്. നല്ല ബെസ്റ്റ് റിസൾട്ട് എനിക്ക് തരുന്നുണ്ട്. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ഒരു ദിവസം അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഓയിൽ ഇതുപോലെ തന്നെ ചെയ്യാൻ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ ഹെയറിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. വേറൊന്നും തന്നെ ഹെയറിന് വേണ്ടിയിട്ട് ചെയ്യാറില്ല. അപ്പം ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗ് ഇത്രയായിരുന്നു. മോളിവിടെ ഇരിപ്പുണ്ട്. അവൾക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു പഴമൊക്കെ കഴിച്ചിട്ട് ഇരിക്കുവാണ്. ഇനിയിപ്പം ഹസ്ബൻഡൊക്കെ വിളിക്കും. പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കിടക്കുവാണ്. ഇതിനിടയിൽ പ്രെയറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുരിശുവരെയൊക്കെ ഉണ്ടായിരുന്നു വൈകിട്ട് നമുക്ക്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഈവനിങ് റൂട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലോ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എങ്കിൽ മാത്രമേ എനിക്ക് പുതിയ നല്ല നല്ല വീഡിയോസൊക്കെ ഇടാനായിട്ട് ഒരു ഇൻസ്പിറേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ. ഫ്ലൈങ് കിസ് കൊടുത്തേ. ഫ്ലൈങ് കിസ്.